രാത്രികാലങ്ങളിൽ ആനകളെ ലോറിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് വാഹനമോടിക്കുന്ന ഡ്രൈവർമാർ വരുത്തിവെക്കുന്ന ചെറിയ പിഴവ് പോലും ആനകളുടെ ജീവനെടുക്കാൻ കാരണമായേക്കും. ആനകളെ വാഹനത്തിൽ കൊണ്ടുപോകുമ്പോൾ പാലിക്കേണ്ട സാമാന്യ മര്യാദകൾ പാലിക്കാതെ തോന്നിയതുപോലെ വണ്ടി ഓടിച്ചാൽ ആനയുടെ ജീവനായിരിക്കും പകരം നൽകേണ്ടി വരുന്നത്. ഉദ്ദേശം 10 വർഷങ്ങൾക്ക് മുൻപ് പകൽ സമയത്ത് ആലപ്പുഴ കുമരകം ഭാഗത്തേക്ക് ഒരു ഉത്സവ പരിപാടിയിൽ പങ്കെടുക്കുവാനായി ഒരാനയെ ലോറിയിൽ പാപ്പാന്മാർ കൊണ്ടുപോവുകയായിരുന്നു. ആനയെ പോലൊരു ജീവിയെ ലോറിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് പാലിച്ചിരിക്കേണ്ട സാമാന്യ മര്യാദ പാലിച്ചിരുന്നില്ല. അമിത വേഗതയിലായിരുന്ന ലോറി റോഡിലെ ഒരു ഹമ്പിൽ കയറി ഇറങ്ങിയതോടെ ലോറിയിൽ ആനയെ കെട്ടിയിരുന്ന കയർ പൊട്ടുകയും ആനയുടെ മസ്തകം ലോറിയിൽ ശക്തമായി ഇടിക്കുകയും ചെയ്തു. ഇടിയുടെ ആഘാതത്തിൽ ആന ലോറിയിൽ അനങ്ങാതെ ഏകദേശം 2 മണിക്കൂറോളം ഒരേ നിൽപ്പു നിന്നു. അതിനുശേഷം ലോറിയിൽ നിന്നും ആനയെ താടിയിറക്കി മണിക്കൂറുകൾക്കകം ആന അവിടെ വെച്ച് തന്നെ ചരിഞ്ഞു. തോട്ടയ്ക്കാട് കാർത്തികേയൻ എന്ന പഴയ കണ്ണെഴുത്ത സോമനാനയാണ് വളരെ ദാരുണമായി അപകടത്തിൽ കൊല്ലപ്പെട്ടത്. പറയാൻ തക്ക വലിയ സവിശേഷതകളൊന്നുമില്ലാത്ത ഒരിടത്തരം നാടനാനയായിരുന്നു സോമൻ. ആരെയും ഉപദ്രവിക്കാത്ത പാവത്താനായിരുന്ന സോമനെ ഒരിക്കൽ അകാരണമായി അമ്പലത്തിൽ വെച്ച് തല്ലിയ ആനക്കാരനെ കരക്കാർ തിരിച്ചു തല്ലിയിട്ടുണ്ട്. പണ്ടെങ്ങോ ട്രെയിൻ തട്ടിയിട്ടുള്ള ആനയ്ക്ക് ട്രെയിനിന്റെ ശബ്ദം ഭയമായിരുന്നു. ഒരിക്കൽ ഒരു ഉത്സവ പരിപാടിക്കിടയിൽ ട്രെയിനിന്റെ ശബ്ദം കേട്ട് സോമൻ പേടിച്ചോടിയിട്ടുണ്ട്. മറ്റൊരിക്കൽ ഒരു സെപ്റ്റിക് ടാങ്കിൽ വീണ് പരിക്കേറ്റ സോമനെ പിന്നീട് തോട്ടയ്ക്കാട് കൈമാറുകയായിരുന്നു. തോട്ടയ്ക്കാട് കാർത്തികേയൻ എന്ന പേരിൽ നിൽക്കുമ്പോഴായിരുന്നു ആനയുടെ മരണം സംഭവിക്കുന്നത്.